പ്രധാനമന്ത്രി തൊഴിൽദായക പദ്ധതിയിലൂടെ വിശ്രമകാല ജീവിതം ആനന്ദകരവും മികച്ച വരുമാനമുള്ളതുമാക്കി മാറ്റിയിരിക്കുകയാണ് പത്തനംതിട്ട പ്രക്കാനം സ്വദേശി സെലീന. വാരിയാപുരത്ത് ആരംഭിച്ച വസ്ത്രവ്യാപാര സ്ഥാപനത്തിലൂടെ ഗുണനിലവാരമുള്ള തുണിത്തരങ്ങൾ കുറഞ്ഞ വിലയ്ക്കാണ് സെലീന വിൽപ്പന നടത്തുന്നത്. വിദേശത്തും സ്വദേശത്തുമായി 40 വർഷം ജോലി ചെയ്ത ശേഷം നാട്ടിലെത്തിയ പത്തനംതിട്ട വാര്യാപുരം നടുവത്തുകാവ് സ്വദേശി സെലീന വിശ്രമകാലം മധുരിക്കുന്നതാക്കുന്നതിനു വേണ്ടിയാണ് അവോക്കാഡോ എന്ന പേരിൽ വസ്ത്രവ്യാപാരം ആരംഭിച്ചത്. സ്വസ്ഥമായി ഒരിടത്തിരുന്ന് ചെയ്യാവുന്ന ജോലിയായതിനാലാണ് വസ്ത്രവ്യാപാരം തന്നെ തിരഞ്ഞെടുത്തത്. പ്രധാനമന്ത്രി തൊഴിൽദായക പദ്ധതിയുടെ ഗുണം മനസ്സിലാക്കിയ സെലീന പദ്ധതി പ്രകാരം ഫെഡറൽ ബാങ്കിൽ നിന്ന് 3 ലക്ഷം രൂപ ലോൺ എടുത്തു. ബാക്കി 7.5 ലക്ഷം രൂപ കയ്യിൽ നിന്നും മുടക്കി വാര്യാപുരത്ത് ബോട്ടിക് ആരംഭിക്കുകയും ചെയ്തു. ചുരുങ്ങിയ കാലയളവ് കൊണ്ടുതന്നെ പ്രധാനമന്ത്രി തൊഴിൽദായക പദ്ധതിയിലൂടെ മികച്ച വരുമാനം കണ്ടെത്തുവാൻ സെലീനയ്ക്ക് കഴിയുന്നു. ഞാൻ ഈ മേഖല തിരഞ്ഞെടുക്കാൻ കാരണം, ഒന്ന്, നമ്മൾക്ക് സ്വസ്ഥമായിട്ടിരുന്ന് നമ്മൾക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കും. അല്ല, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഏജൻസി എടുത്ത് LIC ഏജൻസി, ഇൻഷുറൻസ് അങ്ങനെയൊക്കെ എടുക്കുവാണെങ്കിൽ നമ്മൾ മഴയും വെയിലും എല്ലാം കൊണ്ട് അലയേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾക്ക് കംഫർട്ടബിൾ ആയിട്ടിരുന്ന് നമ്മൾക്ക് ജോലി ചെയ്യാൻ പറ്റും. കൂടാതെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. ബോട്ടിക്കാണല്ലോ, അപ്പം വെഡ്ഡിംഗ് ഗൗണും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വിധത്തിൽ ഒരു 4-5 പേർക്ക് എനിക്ക് ജോലി കൊടുക്കാനായിട്ട് സാധിക്കും. പ്രധാനമന്ത്രിയുടെ തൊഴിൽദാന പദ്ധതി വളരെ നല്ലതാണ്. അത് കിട്ടുമെന്നുള്ളൊരു ഉദ്ദേശത്തോടെ തന്നെ ഋഷികാവുദ്ദീൻ സാർ പറഞ്ഞിരുന്നു വ്യവസായ ഓഫീസിൽ. അപ്പോൾ അതനുസരിച്ചിട്ട് 35% സബ്സിഡി ഉണ്ടെന്നും അറിഞ്ഞു. അപ്പം സബ്സിഡി മാത്രമല്ല, നമ്മൾക്ക് വേണ്ട സമയത്ത് നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഗവൺമെന്റ് അംഗീകരിച്ചതുകൊണ്ട് അത് വളരെ നല്ലൊരു കാര്യമാണ്. നാട്ടുകാരുടെ നല്ല സഹകരണമാണ് അവോക്കാഡോ ബോട്ടിക്കിന് ലഭിക്കുന്നത്. ഗുജറാത്തിലെ മില്ലിൽ നിന്ന് ഗുണനിലവാരമുള്ള തുണിത്തരങ്ങൾ നേരിട്ട് എത്തിക്കുന്നതുകൊണ്ട് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുവാനും സാധിക്കുന്നുണ്ട്. സംസ്ഥാനത്തിനകത്ത് വലിയ തോതിൽ തുണിത്തരങ്ങൾ ഓൺലൈനായി വിറ്റഴിക്കുന്നുണ്ട്. കൂടാതെ വിദേശ രാജ്യങ്ങളിലേക്ക് വസ്ത്രങ്ങൾ കയറ്റുമതി ചെയ്യുവാനുള്ള പരിശ്രമത്തിലാണ് സെലീന. സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.